എല്ലാവർക്കും വൈബ് ഡെസ്റ്റിനേഷൻ്റെ പുതിയ വീഡിയോയ്ക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് ധോണി വാട്ടർഫാളിലാണ്. ഏകദേശം ആനയൊക്കെ ഇറങ്ങുന്ന സ്ഥലം തന്നെയാണ്. അതായത് പാലക്കാട് ഡിസ്ട്രിക്റ്റിലെ ധോണി വാട്ടർഫാൾ നിങ്ങൾ കാണാം. അത്രയും ക്ലിയർ ആയിട്ടാണ് കാണുന്നത്. ഇപ്പോൾ സമയം ഏകദേശം 3:59 വ്യൂ ആണിത്. ഒരു ഉച്ചയ്ക്ക് ഒരു 1:30 നമുക്ക് ഇവിടുന്ന് ട്രക്ക് ചെയ്ത് തുടങ്ങാം. അവിടുന്ന് ഒരു 3 കിലോമീറ്ററാണ് ഇതിൻ്റെ മുകളിലേക്കുള്ള ട്രക്കിങ് വരുന്നത്. ഏകദേശം 120 രൂപയാണ് ടിക്കറ്റ് ചാർജ് ആയിട്ട് ഈടാക്കുന്നത്. ഒപ്പം നമ്മുടെ ഒപ്പം ഒരു ഫോറസ്റ്റർ ഉണ്ടാവും. ഒരു ടീമായിട്ടാണ് നമ്മളെ കയറ്റി വിടുന്നത്. ഒപ്പം ഞാൻ വരുന്നിടത്ത് ആനയുടെ പിണ്ടങ്ങളൊക്കെ കണ്ടു. പക്ഷെ ആനയൊന്നും കണ്ടില്ല. ഇന്നലെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞത്. ഒരൊറ്റ കാടിൻ്റെ നടുക്കിലാണ് ഈ ഒരു സ്പോട്ട് ഉള്ളത്. കുരങ്ങന്മാരും അങ്ങനെയുള്ള ശബ്ദങ്ങളും പിന്നെ ഓരോരോ കിളികളുടെ ശബ്ദം നമുക്ക് ഇവിടെ വന്ന് കഴിഞ്ഞാൽ ഫീൽ ചെയ്യാം. അവിടെ ഒരു മലയുണ്ട്, അത് നല്ലൊരു വ്യൂ ആണ് ഇവിടെ നോക്കിക്കാണാൻ. പിന്നെ ഇവിടെ കമ്പിയൊക്കെ കെട്ടിയിട്ടുണ്ട്. അവിടെ കടന്ന് ചെല്ലാൻ പറ്റും, സൗകര്യമുണ്ട്. പക്ഷേ സമ്മതിക്കില്ല. ഒരു ഫോറസ്റ്റർ മുകളിൽ നിൽക്കുന്നുണ്ട്, പുള്ളിക്കാരൻ ആരോ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. നമുക്ക് എത്രത്തോളം കാണാമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ നമുക്ക് ആ മുകളിൽ കൂടെ പോയിട്ട് അവിടെ വേണമെങ്കിൽ കുളിക്കാനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ ഫാമിലിക്കായിട്ട് വരാൻ പറ്റിയതൊരു നല്ലൊരു സ്ഥലം തന്നെയാണ്, സൂപ്പർ സ്ഥലം തന്നെയാണ് ധോണി വാട്ടർഫാൾ. രാവിലെ 10 മണിക്ക് തന്നെ നമ്മൾ വിമലേട്ടനും ടീമൊക്കെ ആയിട്ട് പോസ്റ്റിന്മേൽ പോസ്റ്റൊക്കെ അടിച്ചുകൊണ്ട് നമ്മൾ നേരെ ധോണി വാട്ടർഫാളിലേക്ക് പോവാണ്. ഒപ്പമുള്ള ആർക്കും വഴി അറിയാത്തതുകൊണ്ട് തന്നെ നമ്മൾ ഗൂഗിൾ മാപ്പൊക്കെ ഓൺ ആക്കിയിട്ടാണ് പോകുന്നത്. എന്താവോ എന്തോ. ആലത്തൂർ വഴിയാണ് ധോണി വാട്ടർഫാൾ ലക്ഷ്യം വെച്ച് ഞങ്ങൾ പോകുന്നത്. ഏകദേശം നമ്മൾ ധോണി വാട്ടർഫാളിലേക്ക് എത്താറായി. മാപ്പ് അങ്ങനെയാണ് കാണിക്കുന്നത്. ധോണി വാട്ടർഫാളിന്റെ എൻട്രിയുടെ അവിടെ നമ്മൾ എത്തിയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് റൈറ്റ് സൈഡിൽ വണ്ടി പാർക്ക് ചെയ്തിട്ട് അവിടുത്തെ ഫോർമാലിറ്റീസ് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ട്രക്ക് ചെയ്തിട്ട് നേരെ മുകളിലേക്ക് കയറാൻ. നമ്മളോട് കയറി ചെന്ന വഴിക്ക് തന്നെ നമ്മുടെ പേരും അഡ്രസ്സും കാര്യങ്ങളൊക്കെ അവിടെ എഴുതി കൊടുത്താൽ മാത്രം നമുക്ക് ടിക്കറ്റ് ലഭ്യമാവുള്ളൂ. 120 രൂപയാണ് ടിക്കറ്റിന് വരുന്നത് ഒരാൾക്ക്. ഇവിടെ ആനപ്പിണ്ടൊക്കെ കാണാം പോകുന്ന വഴിയിൽ. ധോണി വാട്ടർഫാളിലേക്ക് പോകുന്ന വഴിയാണിത്. ഈ വഴിയിൽ തന്നെ ആനപ്പിണ്ടൊക്കെ കാണാം. ഏകദേശം ആനയൊക്കെ ഇറങ്ങുന്ന സ്ഥലം തന്നെയാണ്. അടിവാരത്തിന് ഏകദേശം ഒരു 3 കിലോമീറ്ററോളം ട്രക്ക് ചെയ്തിട്ട് വേണം നമുക്ക് ഈ വെള്ളച്ചാട്ടത്തിലേക്ക് എത്താൻ. അധികം പ്രയാസകരമല്ലാത്തൊരു വഴിയാണ് ഈ ധോണി വെള്ളച്ചാട്ടത്തിലേക്ക് വരുന്നത്. പിന്നെ പോകുന്ന വഴിയിലാണെങ്കിൽ തന്നെ ചെറിയ ചെറിയ അരുവികളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് കുടിക്കുവാനും പിന്നെ മുഖം കഴുകാനൊക്കെ അവിടെ സാധ്യമാവും. ഇപ്പം ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത് എളുപ്പവഴി കൂടിയാണ്. നമുക്ക് വേണമെങ്കിൽ എളുപ്പവഴി കൂടിയും പോകാം, അല്ലെങ്കിൽ നോർമലി സാധാരണ വഴി കൂടിയും പോകാം. എളുപ്പവഴി എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടി ഹാർഡാണ്, പെട്ടെന്ന് എത്തുകയും ചെയ്യും. ഇപ്പം ഈ ധോണി വാട്ടർഫാളിലേക്ക് എങ്ങനെ വരാമെന്ന് വെച്ച് കഴിഞ്ഞാൽ, കേരളത്തിലെ പാലക്കാട് ജില്ലയിലാണ് ഈ ധോണി വാട്ടർഫാൾ ഉള്ളത്. അവിടുത്തെ ഒരു പ്രദേശം തന്നെയാണ് ഈ ധോണി എന്ന് പറയുന്നത്. പാലക്കാടിൽ നിന്ന് ഒരു 15 കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് ഈ ഒരു പ്രദേശം സ്ഥിതി ചെയ്യുന്നത്. നെല്ലിയാമ്പതിയിലവിടെ അദ്ദേഹത്തിൻ്റെ പുതിയ വഴിത്തിരിവിലേക്ക് പുലിയും ആനയും സിംഹവും ഇറങ്ങുന്ന കാടിലൂടെ രാജാവിത നടന്നു നീങ്ങുന്നു. ഇവിടെ മുകളിൽ കുരങ്ങന്മാരൊക്കെ നിങ്ങൾക്ക് കാണാം. ഏതായിപ്പോൾ ഇത് ഹനുമാനാ തോന്നുന്നു അല്ലേ? അവിടെ ഫുൾ ഇലയൊക്കെ ഇറങ്ങുന്നുണ്ട്. ആശാനൊരാൾക്കൊരു ശല്യം ചെയ്യാണ്ട് സൈലന്റ് ആയിട്ട് അവിടെ ഇരിക്കുകയാണ്. ഇവന്റെ പേരൊന്നും എനിക്ക് അറിയാൻ പാടില്ല. നിങ്ങൾക്ക് അറിയുവാണെങ്കിൽ കമന്റ് ചെയ്യുക. ഈ സ്ഥലം ഏകദേശം ധോണി വെള്ളച്ചാട്ടത്തിന്റെ കുറച്ച് മുകളിലായിട്ട് വരുന്ന ഒരു സ്പോട്ടാണ്. കുറച്ച് നടന്ന് ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ വെള്ളം കെട്ടി നിൽക്കുന്ന ഏരിയാസ് കാണാം.
നമ്മുടെ ഒപ്പം ഉണ്ടായിരുന്ന ഒരു ഫോറസ്റ്റ് ഗൈഡാണ്. ആ പുള്ളിക്കാരനെങ്കിൽ മാത്രമേ നമുക്ക് ഉള്ളിലേക്ക് കടത്തി വിടൂ. അപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞാണ് നമുക്ക് അവിടെ പോയി കുളിക്കാം എന്നുള്ളൊരു സൗകര്യം ഉണ്ട് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവിടെ ചെറിയൊരു വെള്ളച്ചാട്ടത്തിൽ നമുക്ക് കുളിക്കാനുള്ള ഒരു പ്ലാനിലാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്താണ് അവിടുത്തെ അവസ്ഥ എന്നൊന്നും അറിയാൻ പാടില്ല. പക്ഷെ നല്ല ഇപ്പോൾ ഇറങ്ങി നടക്കുമ്പോൾ തന്നെ നല്ല തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒഴുകി വരുന്ന വെള്ളമല്ലേ, അപ്പം നല്ല തണുപ്പുണ്ട്. സോറി. അയ്യോ വഴുക്കൂല്ലേ? എവിടെ കുറയുന്നില്ല? ബാഗ് എടുത്ത് കൊണ്ടുകൂട്ടാ. എവിടെ? ആ അത് കൊടുക്കാൻ ലാസ്റ്റ് കൊടുത്താൽ മതി. കൊടുക്കുകയാണെങ്കിൽ ഇപ്പോൾ കൊടുത്താലേ കൊടുക്കണ്ട. അപ്പോൾ കുറച്ച് സൂക്ഷിച്ചിട്ട് വേണം നടക്കാൻ, കാരണം വഴുക്കലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ നല്ല ഒഴുക്കുണ്ട്. എല്ലാവരും ഭയങ്കര സന്തോഷത്തിലാണ്. നമുക്കിവിടെ ഞണ്ടുകളെ കുറേ കാണാൻ പറ്റും. പിന്നെ അതുപോലെ കുരങ്ങന്മാരൊക്കെ മുകളിലുണ്ട്. ഓരോരുത്തരായിട്ട് പോസ് ചെയ്ത് തുടങ്ങി. യൂട്യൂബിലൊരുട്ടാ കുടിക്കൂ പായല. എവിടെ കുടിക്കാന്ന് പറഞ്ഞേ? ഫോട്ടോഗ്രാഫോ? കുളി എവിടെയാ? എവിടെ കുളിക്കാൻ പറ്റില്ല? നമ്മളവിടെ അവിടേക്കൊക്കെ പോയി. അതായത് ഇതാണ് ഇത്തിരി കൂടി കുഴപ്പമില്ലാത്തൊരു വാട്ടർഫോളായിട്ട് തോന്നിയത്. അതായത് കുളിക്കാൻ പറ്റുന്ന സൗകര്യത്തിൽ നല്ല ശബ്ദമുണ്ട്. അപ്പോൾ എൻ്റെ ശബ്ദം എത്രത്തോളം കിട്ടുമെന്ന് എനിക്കറിയില്ല. ഇവിടെ ഇറങ്ങിയിട്ട് കുളിക്കണം എന്നാണ് പ്ലാൻ. എങ്ങനെ ഇറങ്ങി കുളിക്കല്ലേ? ഒരു രക്ഷയില്ലാത്ത വൈബാണ് ഇവിടെ. അത് ഒടുക്കത്തെ തണുപ്പും നല്ല രസമുണ്ട് ഇവിടെ കിടക്കാൻ തന്നെ. നല്ല ഫോഴ്സിലാണ് വെള്ളം വരുന്നത്. ഇവിടെ പ്രതീക്ഷയുടെ സൂചിച്ച് കിടക്കാണ്. ഇങ്ങനെ ഈ ഫീലൊക്കെ അനുഭവിക്കണമെങ്കിൽ ധോണി ഫാളിൽ വരണല്ലേ? നല്ല തണുത്ത വെള്ളം തലയിൽ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് വന്നുകൊണ്ടിരിക്കുക. അവിടെ കിടക്കുക, ഈ ഒരു ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ ഇങ്ങനെ കുളിക്കുക എന്നുള്ളൊരു സുഖം തന്നെ, അത് വേറെ സംഭവം തന്നെയാണ്. നിങ്ങളെല്ലാവരും വരാൻ ശ്രമിക്കുക. ഏകദേശം അടുത്ത് തന്നെയാണ്. പാലക്കാട്, തൃശ്ശൂരുള്ളവർക്കൊക്കെ എളുപ്പത്തിൽ വരാൻ പറ്റും. ഒരു ദിവസം കൊണ്ട് പോയി വരാൻ പറ്റും. നല്ലൊരു സ്ഥലം തന്നെയാണ്. നിങ്ങൾ ഫാമിലിയൊക്കെ ആയിട്ട് വരിക, അല്ലെങ്കിൽ ഫ്രണ്ട്സൊക്കെ ആയിട്ട് വരിക, അവിടെ വരിക, കുളിക്കുക, എൻജോയ് ചെയ്യുക. നല്ലൊരു സ്ഥലം തന്നെയാണ് ധോണി വെള്ളച്ചാട്ടം. ധോണി വാട്ടർഫാളിലെ ഈ കാഴ്ചകൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെല്ലാവരും ലൈക്ക് ചെയ്യുക, പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക. ആദ്യമായിട്ടാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഞങ്ങളെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. വൺ ഡേ ട്രിപ്പ് അല്ലെങ്കിൽ വീക്കെൻഡ് ട്രിപ്പൊക്കെ ആയിട്ട് നമുക്ക് വന്ന് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയ നല്ലൊരു സ്പോട്ടാണ് ധോണി വെള്ളച്ചാട്ടം. അപ്പോൾ നിങ്ങളെല്ലാവരും വരും എന്ന് വിചാരിക്കുന്നു. നിങ്ങളെല്ലാവരും നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഈ സ്ഥലത്തെക്കുറിച്ച് ഷെയർ ചെയ്യുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരും. അതുവരെയും ബൈ ബൈ. എങ്ങനെ കേറണ്ട, വാ കേറ്, ഉള്ളി കേറ്. സുബ്രൻ ജമ്പ്